1932 ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൻ്റെ ധ്യാൻചന്ദിൻ്റെ പ്രകടനം അത്യുജ്വലമായിരുന്നു. ആതിഥേയരായ അമേരിക്കൻ ടീമിനെയാണ് ഇന്ത്യൻ ടീം അന്ന് നേരിട്ടത്. ഗ്യാലറിയിൽ തദ്ദേശീയരായ കായിക പ്രേമികളുടെ ആർപ്പുവിളികളും പ്രോത്സാഹനങ്ങളും ഇതിനൊപ്പം ഉണർന്നു കളിക്കാൻ അമേരിക്കൻ ടീം കിണഞ്ഞു ശ്രമിച്ചു. പക്ഷേ ഭാരത ടീമിൻ്റെ ആക്രമണത്തെ ചെറുത്തു നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരുടെ ഗോൾ വലയത്തിൽ തെരുത്തുരാ ഗോളുകൾ വീണുകൊണ്ടിരുന്നു. കളിയുടെ പകുതി സമയമായപ്പോൾ റഫറിയെ വളഞ്ഞ് പരാതി ഉന്നയിച്ചു. ഭാരതത്തിലെ ആക്രമണത്തിൽ കുന്തമുനിയായി കളിച്ച കറുത്ത കളിക്കാരൻ്റെ ഹോക്കി സ്റ്റിക്കിനെ പറ്റിയാണ് അവർ പരാതി പറയുന്നത്. അയാളുടെ ഹോക്കി സ്റ്റിക്കിന് എന്തോ മാന്ത്രിക ശക്തിയുണ്ടോ? അത് വെച്ച് കളിക്കാൻ അയാളെ അനുവദിക്കരുത്, റഫറി വിഷമിച്ചു. ലോകം അംഗീകരിച്ച അളവുകൾക്കനുസരിച്ച് നിർമ്മിക്കപ്പെട്ട ഹോക്കി സ്റ്റിക്ക് ഉപയോഗിച്ച് കളിക്കാൻ പാടില്ലെന്ന് പറയുന്നത് എങ്ങനെ? വിഷമിച്ചു നിന്ന റഫറിയുടെയും പതറി നിന്ന അമേരിക്കൻ കളിക്കാരുടെയും ഇടയിലേക്ക് ആ മാന്ത്രിക വടിയുടെ ഉടമ ചിരിച്ചുകൊണ്ട് നടന്നു വന്ന പരിഹാരമാർഗം നിർദ്ദേശിച്ചു. അടുത്ത പകുതിയിൽ തൻ്റെ മാന്ത്രിക വടി ഉപയോഗിച്ച് അമേരിക്കൻ കളിക്കാരിൽ ആരെങ്കിലും ഒരാൾ മത്സരിക്കട്ടെ, അയാളുടെ ഹോക്കി സ്റ്റിക്ക് ഉപയോഗിച്ച് താനും കളിച്ചു കൊള്ളാം. അങ്ങനെ സ്റ്റിക്കുകൾ കൈമാറി കളി വീണ്ടും ആരംഭിച്ചു. ആ കുറിയ കളിക്കാരൻ ആക്രമണത്തിൽ കൊടുങ്കാറ്റയച്ചു വിട്ടു. അയാൾ തന്നെ വീണ്ടും വീണ്ടും ഗോളടിച്ചു കയറുന്നു. ഗോളുകൾ തുടരെ തുടരെ വന്നപ്പോൾ അമേരിക്കൻ കളിക്കാർക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, ആ വടിയല്ല പ്രശ്നം, അയാളാണ്, ആ കളിക്കാരൻ അയാളാണ് പ്രശ്നം, അയാളൊരു ഹോക്കി മാന്ത്രികൻ തന്നെ. കളി അവസാനിച്ചപ്പോൾ ഭാരതം അമേരിക്കയെ 24-1 എന്ന ക്രമത്തിൽ തോൽപ്പിച്ച് ഹോക്കി സ്വർണക്കപ്പ് നിലനിർത്തി. ഒളിമ്പിക്സ് ഹോക്കി ചരിത്രത്തിൽ ഒരു റെക്കോർഡായി ഈ ഗോൾ നിലനിൽക്കുന്നു. ഇന്ത്യ നേടിയ 24-1 8 ഗോളുകളും മാന്ത്രിക വടിയുടെ ഉടമയായി അമേരിക്കക്ക് ചിത്രീകരിച്ച ധ്യാൻചന്ദിൻ്റേതായിരുന്നു. 1928 ആംസ്റ്റർഡാം ഒളിമ്പിക്സിലാണ് ഹോക്കിയിൽ ഭാരതം ആദ്യമായി ഫൈനൽ കടന്നത്. കളി ആരംഭിക്കാൻ സമയമായപ്പോഴേക്കും ഭാരത ടീമിലെ ക്യാപ്റ്റനടക്കം 5 കളിക്കാർ അസുഖം കൊണ്ട് അവശരായി. മോശമായ ആരോഗ്യസ്ഥിതി കളിക്കളത്തിലിറങ്ങുന്നതിന് തടസ്സമായി. അക്കൂട്ടത്തിൽ ധ്യാൻചന്ദും ഉണ്ടായിരുന്നു. അന്നത്തെ മത്സരം ഏറെ പ്രാധാന്യമുള്ളതായിരുന്നു. ഹോക്കിയിൽ ആദ്യമായി പങ്കെടുക്കുന്ന ഇന്ത്യ ഫൈനലിൽ കളിക്കേണ്ട ദിവസമായിരുന്നു. ആതിഥേയ രാജ്യത്തോടാണ് ഏറ്റുമുട്ടേണ്ടത്. സ്വന്തം നാട്ടുകാരുടെ പ്രോത്സാഹനത്തോടെ വീറലും വാശിയിലും കളിക്കുന്ന ഹോളണ്ട് ടീമിനെ എങ്ങനെ പ്രതിരോധിക്കാനാവും? കളിക്കാർക്ക് ആത്മധൈര്യം നഷ്ടപ്പെട്ട നിമിഷങ്ങളായിരുന്നു അത്. ഒരു മുറിയുടെ മൂലയിൽ ശരീരമാകെ ചുട്ടുപൊള്ളി മൂടിപ്പുതച്ച് കിടക്കുകയായിരുന്നു ധ്യാൻചന്ദ് എന്ന കളിക്കാരൻ. ശാരീരികമായ അസ്വസ്ഥതകൾ വകവെക്കാതെ കളിക്കിറങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചു. ധ്യാൻചന്ദിൻ്റെ അചഞ്ചലമായ വിശ്വാസ പ്രകടനം കണ്ടപ്പോൾ മറ്റു കളിക്കാർക്കും ആത്മധൈര്യം വീണ്ടും കിട്ടി. കളിക്കളത്തിലെ അതുല്യ പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ ടീം 3 ഗോളുകൾക്ക് ഹോളണ്ടിനെ പരാജയപ്പെടുത്തി ഹോക്കിയിൽ ആദ്യ ഒളിമ്പിക് സ്വർണം ഇന്ത്യ കരസ്ഥമാക്കി. ധ്യാൻചന്ദ് എന്ന കളിക്കാരൻ്റെ രാജ്യസ്നേഹവും കളിക്കളത്തിലെ അർപ്പണമനുഭവമായിരുന്നു ആ മത്സരത്തിലെ വിജയത്തിന് പിന്നിൽ. ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഹോക്കി കളിക്കാരനായ ആ മഹാപ്രതിഭയുടെ ഓർമ്മക്കായാണ് നാം 29 ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്.